എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഇടുക്കിയുടെ സ്വന്തം അതിരപ്പള്ളി കാണാനാണ്. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടത്തെക്കുറിച്ച് ഞാൻ കുറച്ച് നാളുകളായി കേൾക്കുന്നു. അപ്പോൾ ഇന്നാണ് പോകാനായിട്ടുള്ളൊരു ചാൻസ് കിട്ടിയത്. പുന്നയാർ വാട്ടർഫോൾസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് അവിടുത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഇടുക്കി ഡാമിൽ നിന്നുള്ള വെള്ളം വരുന്ന ആ ഒരു വഴിയാണ്. പെരിയാർ തന്നെയാണ്. ഇതിവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി ഈ സൈഡിലേക്കുള്ള വ്യൂ ഞാൻ കാണിക്കാവേ. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഒഴുകി ചെന്ന് പാമ്പള എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഇത് ഒരുമിച്ച് ചേരുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് പെരിയാറായിട്ട് ഇത് ഒഴുകുകയാണ്. നമ്മൾ വാട്ടർഫോൾസിലേക്ക് നടന്നു പോകുന്ന വഴിയാണ്. ഇങ്ങനെ കുറച്ച് ദൂരം നമുക്ക് നടക്കാനുണ്ട്. വേണമെങ്കിൽ ഈ വഴി ബൈക്കായിട്ട് വരാം, പക്ഷെ കുറച്ച് റിസ്ക്കാണ്. കുറച്ചിങ്ങനെ വഴിയൊക്കെ പൊളിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ബൈക്ക് അവിടെ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ ജസ്റ്റ് ഇതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. താഴെ വെള്ളം ഒഴുകുന്നതിൻ്റെ സൗണ്ടൊക്കെ നന്നായിട്ട് കേൾക്കാം. അപ്പോൾ ഇത് തന്നെ ആണ് വഴി എന്നുള്ള രീതിയിൽ നമ്മൾ മുമ്പോട്ട് നടക്കുകയാണ്. കാണുന്നതും വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. ചേട്ടൻ അവിടെ ഒരു ചേട്ടനോട് വഴി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് പോകേണ്ട സ്ഥലം. ഇവിടെ റബ്ബറിന് പാലെടുക്കുന്ന ചേട്ടനാണെന്ന് തോന്നുന്നു. ചെറിയൊരു ടാസ്ക്കാണ് വഴി. ഇറങ്ങിപ്പോവൽ ഇച്ചിരി പാടാണ്. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ കുറച്ച് പാടായിരിക്കും. നമുക്കൊക്കെ ഒരു ചാടി പോകാൻ. ഓക്കെ, കുറച്ച് വഴികളുണ്ട് നമുക്കിങ്ങനെ ഇറങ്ങിപ്പോകാനായിട്ട്. നമ്മൾ കുറച്ചധികം മേളിൽ തന്നെ ബൈക്ക് വെച്ചു. വേണമെങ്കിൽ ഒരു ഇത്തിരി ദൂരം കൂടെ ബൈക്കിൽ തന്നെ വരായിരുന്നു. പിന്നെ ഈ ഒരു കുറച്ചിടെ നമ്മളിങ്ങനെ തന്നെ നടന്ന് ഇറങ്ങേണ്ടിയിരിക്കുന്നു. നമ്മളങ്ങനെ ഓൾമോസ്റ്റ് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. നമുക്ക് ഈ താഴെ കാണുന്നതാണ് വെള്ളച്ചാട്ടം. പിന്നെ ഇതിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുവാണെങ്കിലും നല്ലൊരു കിടിലൻ വ്യൂ ആണ്.
ഈ താഴേക്കുള്ളത് നമ്മൾ പെരിയാർ ആദ്യം നമ്മൾ വന്നപ്പോൾ പെരിയാർ ഇങ്ങനെ ഒഴുകുന്നത് കണ്ടല്ലേ, അത് കറങ്ങി തിരിഞ്ഞ് പാമ്പള എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അവിടെ നിന്നും ഇത് താഴേക്കൂടെ ഒഴുകി വരുന്ന ഒരു വ്യൂ ആണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് വെള്ളച്ചാട്ടത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് അത് കാണാം. ശരിക്കൊരു കാടിൻ്റെ നടുക്കൂടെ പോകുന്ന ഒരു നല്ല ഫീലൊക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാം. ചേട്ടൻ എന്തായാലും വളരെ കൂളായിട്ട് ഇറങ്ങിപ്പോകുന്നുണ്ട് ഗൈസ്. ഞാനിച്ചിരി പാടുപെടണമായിരിക്കും. കാടിന് നടുക്ക് അധികം ടൂറിസ്റ്റുകളൊന്നും അറിയപ്പെടാത്ത ഒരു നല്ല കൊച്ചു വെള്ളച്ചാട്ടം. ഫൈനലി ഇതിൻ്റെ ഏറ്റവും താഴെ എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഊത്തടിക്കുകയാണ് മുഖത്തേക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. ഇതിൻ്റെ ഏറ്റവും താഴേന്ന് മേളിലോട്ട് നോക്കുമ്പോൾ ശരിക്കും നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഇഷ്ടമായി. ശരിക്കും കാടിൻ്റെ നടുക്കുള്ള ഒരു നല്ല സ്ഥലം. ഇത് നല്ല ഒരു ദിവസവും അത്യാവശ്യം നല്ല വെയിലുണ്ട്. പിന്നെ നമ്മൾ വന്ന ഈ ദിവസം ഇന്ന് ഇവിടെ ആരുമില്ല കേട്ടോ. സാധാരണ ചെറിയ രീതിയിലൊക്കെ ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷെ ഇന്ന് ആരുമില്ല. എന്തൊക്കെ പറഞ്ഞാലും അധികം ആരും അറിയപ്പെടാത്ത നല്ലൊരു കൊച്ചു വെള്ളച്ചാട്ടം. ഇനി ഹൈ റേഞ്ചിലേക്കൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർ ഈ ഒരു വെള്ളച്ചാട്ടം കൂടി ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ട്രിപ്പ് അടിപൊളിയായിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ കുളിക്കാം. അങ്ങനെ നമുക്ക് നന്നായിട്ട് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു 2-3 മണിക്കൂറൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വെള്ളച്ചാട്ടം. എനിക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കൊള്ളാം, നന്നായിട്ട്. അത്ര ചെറിയ വെള്ളച്ചാട്ടമൊന്നും അല്ല കേട്ടോ. ചേട്ടൻ എന്തായാലും അവിടെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാണ്. ഭയങ്കര ഊത്തുണ്ട്. ഞാൻ ഇത്രയും ദൂരം ഇരുന്നിട്ട് വരെ എനിക്ക് നന്നായിട്ട് ഊത്തടിക്കുന്നുണ്ട്. ശരിക്കും നല്ല പൊക്കത്താണ് കേട്ടോ. നമുക്ക് നല്ല ഹൈറ്റിനായി വെള്ളം ചാടുന്നത്. പക്ഷെ വീഡിയോയിൽ എന്തോ എനിക്ക് വളരെ അടുത്തൊന്നും ഈ വെള്ളം, അതായത് ഒത്തിരി ഹൈറ്റ് ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ശരിക്കും നേരെ നോക്കുമ്പോൾ നല്ല ഉയരത്തിൽ നിന്നാണ് ഈ വെള്ളം ചാടുന്നത്. നിങ്ങൾക്ക് കാണാമെന്നറിയില്ല, ഈ കാണുന്ന പാറയുടെ സൈഡിൽ കൂടെ ഒക്കെ വെള്ളം ചാടുന്നുണ്ട്. അപ്പോൾ നല്ല വെള്ളമുള്ള സമയത്ത് ഓൾമോസ്റ്റ് ഈ ഒരു ഫുൾ ഏരിയ വെള്ളം ചാടും. അത്യാവശ്യം നല്ല തെന്നലും ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ചെറിയൊരു മടി അങ്ങോട്ട് പോകാനായിട്ട്.
ഫ്രണ്ട്സ്, അങ്ങനെ ഭയങ്കര സൗണ്ടാണ്. ഞാൻ പറയുന്നത് എത്രത്തോളം ഒഡിബിളാണ് എന്ന് അറിയത്തില്ല. പക്ഷേ നല്ല രസമുണ്ട്. നമ്മൾ നല്ല വെയിലൊക്കെ അടിച്ചാൽ ഇവിടെ വന്ന് നല്ലൊരു തണലൊക്കെ നന്നായിട്ട് ഇതിൻ്റെ ഈ ഒരു ഇങ്ങനെ ഫേസിലേക്ക് അടിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ ഇരുന്ന ഈ ഒരു അറ്റ്മോസ്ഫിയർ. തന്നെ കാണുന്നില്ല. അങ്ങനെ ഞാൻ ജസ്റ്റ് അവിടെ ഒന്ന് ആ ഒരു ഡയറക്റ്റ് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഫോഴ്സ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോയതാണ്. മൊത്തം ഇങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ തെറിച്ച് നല്ല രസമുണ്ട് കേട്ടോ. അവിടെ പോയി നിൽക്കാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ നമുക്ക് ക്യാമറയായിട്ട് ഒട്ടും അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല. ഭയങ്കര വെള്ളം ഇങ്ങനെ തെറിച്ച് ഫോണും ഗിംബലും എല്ലാം നനയുവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വ്യൂ നിങ്ങൾ കണ്ടോളൂ. അങ്ങനെ ഈ ഒരു സ്ഥലം അത്യാവശ്യം നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തു. നന്നായിട്ട് ശരിക്കും അത്ര നനഞ്ഞില്ല, എന്നാലും ഞാൻ കുറച്ച് നനഞ്ഞിട്ടുണ്ട്. കുറച്ച് നേരം ഇവിടെ ഒരു പാറയുണ്ട്. അപ്പോൾ ഈ പാറ കുറച്ചിരുന്ന് ജസ്റ്റ് ഒന്ന് ഈ തുണിയൊക്കെ ഒന്ന് നടക്കാം എന്ന് വിചാരിച്ചു. ഇതിൻ്റെ ബനിയനാണ് ഈ കിടക്കുന്നത്. പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമുക്കിപ്പം ഹൈ റേഞ്ചിലൊക്കെ ഉള്ളവർക്ക് അതിരപ്പള്ളി വരെ പോകണമെന്നില്ല. നല്ലൊരു എക്സ്പീരിയൻസ്, നല്ല രസമുണ്ട്. ശരിക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാം. നമ്മൾ ഫാമിലി ആയിട്ട് വരാൻ പറ്റിയൊരു സ്ഥലമാണ്. ഫാമിലി ആയിട്ട് എല്ലാവരും കൂടെ ഒരു ഡേ ഔട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്ത് വരാം. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. എനിക്കിഷ്ടമായി, ഒത്തിരി ഇഷ്ടമായി. അങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ ഇത്ര വലിയ സുഖമൊന്നും ഇല്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ നിന്ന് ഈ ശരിക്കും വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും താഴേന്ന് മേളിലോട്ടുള്ള ഒരു വ്യൂവിന് ശരിക്കും നല്ല ഹൈറ്റ് തോന്നുന്നു. നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ അത്ര ഉയരത്തിൽ നിന്നല്ല ഈ ചാടുന്നതെന്ന് തോന്നുന്നു. പക്ഷെ നല്ല ഹൈറ്റിലാണ് ചാടുന്നത്. അതിൻ്റെ അടുത്തേക്ക് പോകുന്തോറും നന്നായിട്ട് ഇങ്ങനെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു മിസ്റ്റ് ഇങ്ങനെ അടിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും അധികം സമയമൊന്നും ആയിട്ടില്ല. അപ്പം എന്താണ് നമ്മൾ പോകുന്ന അടുത്ത സ്ഥലത്തിൻ്റെ പേര്? കാൽവരി മൗണ്ട്. കാൽവരി മൗണ്ട് നമ്മുടെ പെരിയാറിൻ്റെ അതുപോലെ ഇടുക്കി ഡാമിൻ്റെ ഒക്കെ മേളിൽ നിന്ന് നല്ല ഹൈറ്റിൽ നിന്നൊരു വ്യൂ ആണ്. ഒരു പ്രാവശ്യം ഞാൻ അവിടെ പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒന്നുകൂടെ അവിടെ ഒന്ന് പോയി ഇറങ്ങിയിട്ട് വരാം. ഗൈസ്, നമ്മളങ്ങനെ ഇപ്പം കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ളൊരു വ്യൂ ആണ്. ഇങ്ങനെ രണ്ട് സൈഡിലും നമുക്ക് ഇറങ്ങാം.
ഇപ്പോൾ ഇവിടുന്ന് താഴത്തേക്കുള്ള കുത്തിലാണ് നമ്മൾ ചെന്നത്. അതിൻ്റെ മുകൾ ഭാഗത്തുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒന്ന് ഇറങ്ങാനും കുറച്ചൊന്ന് കളിക്കാനും അങ്ങനെ പറ്റിയ ഒരു നല്ല ഒരു ഏരിയ ആണിത്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഇറങ്ങാം. ഇത് ഞാനിതിൻ്റെ സൈഡിൽ നിന്ന് പറിച്ചാണ് കേട്ടോ. നല്ല ഡ്രൈ ഫ്ലവേഴ്സ്. ഇത് നമുക്ക് വീട്ടിലൊക്കെ കൊണ്ടുപോയിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പം ഞാൻ ഇതിവിടെ നിന്ന് പറിച്ചു. ഇത് ഈ ചെടിയുടെ ആണിത്. നല്ല രസമുണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ ഈ പുന്നയാർ വാട്ടർഫോൾസിലെ ഈ ഒരു വ്ലോഗ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കാണും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരു ദിവസം വന്ന് പോകാൻ പറ്റിയ വളരെ നല്ല ഭംഗിയുള്ള ഒരു കാടിന് നടുക്കുള്ള ഒരു ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. ഒത്തിരി ദൂരമൊന്നുമില്ല വരാനായിട്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരാനുള്ള ഒരു ലൊക്കേഷൻ ഞാൻ എന്തായാലും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ആൻഡ് കീപ് ഓൺ വാച്ചിങ് കളേഴ്സ് ആൻഡ് മിറക്കിൾസ്. പുതിയൊരു വീഡിയോയിൽ നല്ലൊരു വ്ലോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും